ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ എലിവിൻ പോയട്രി. ആദ്യം തന്നെ നിങ്ങളോട് എല്ലാവരോടും വളരെയധികം നന്ദി പറയുകയാണ്. കാരണം നമ്മുടെ ചാനൽ 5,000+ സബ്സ്ക്രൈബേഴ്സ് ആയി. അപ്പോൾ ഞങ്ങളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തേതൊരു ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ആണ്. ഇത് എത്രത്തോളം സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഒരു ഡേ ഫുള്ളായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ മാക്സിമം ശ്രമിക്കാം. അപ്പോൾ ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. പതിപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് ബെഡൊക്കെ അറേഞ്ച് ചെയ്തു. പിന്നെ നല്ല തണുപ്പുണ്ട്, കാരണം വേറെ ഒന്നുമല്ല. ഇന്നലെ നല്ലപോലെ മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്, വെയിൽസിൽ അധികം മഞ്ഞ് പെയ്യാറില്ല. വെയിൽസിൽ മഞ്ഞ് പെയ്യുന്നതിനേക്കാൾ അധികം മഴയാണ് ഉണ്ടാകാറുള്ളത്. വെയിൽസിൻ്റെ എല്ലാ ഭാഗവുമല്ല ഞാൻ പറയുന്നത്, ഭൂരിഭാഗം സ്ഥലങ്ങളിലും മഞ്ഞ് പെയ്യൽ കുറവാണ്. അതും ഈ ഒരു സമയത്ത് മഞ്ഞ് പെയ്യൽ കുറവാണ്. ഇവിടെ ഉള്ള സീനിയേഴ്സും മറ്റും പറഞ്ഞത് അങ്ങനെ തന്നെയാണ് എൻ്റെ അടുത്ത്. അപ്പോൾ പതിവില്ലാതെ തന്നെ പെട്ടെന്ന് നന്നായിട്ട് മഞ്ഞ് പെയ്തപ്പോഴേക്കും തണുപ്പ് നല്ലപോലെ കൂടി. അതുകൊണ്ട് രാവിലെ തന്നെ നല്ല തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് താഴെ പോയിട്ട് വേണം നല്ലൊരു കോഫി ഉണ്ടാക്കാൻ വേണ്ടി, കാരണം നല്ലപോലെ തൊണ്ടവേദനിക്കുന്നുണ്ട്. പിന്നെ ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ കിച്ചണും ബാത്റൂമും ഒക്കെ കോമൺ ആണ്. അങ്ങനെ ഞാൻ കിച്ചണിലെത്തി. എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ ഇടാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കിട്ടി കഴിഞ്ഞിട്ട് കോഫി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന നോക്കുമ്പോഴേക്കാണ് പാലും ഒരു കപ്പ് തികച്ചില്ല. ഞാൻ ഇന്നലെ ശ്രദ്ധിച്ചില്ലായിരുന്നു കാര്യം. അതുകൊണ്ടിട്ട് പിന്നെ ശരി, എനിക്ക് പിന്നെ കട്ടൻ കാപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കട്ടൻ കാപ്പിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊന്നും ഹെവി ആയിട്ടൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടിയിട്ട് ഒരുമിച്ച് കഴിക്കാനുള്ളൊരു പ്ലാനിലാണ്. അതുകൊണ്ട് തന്നെ കോഫി എടുക്കും, പിന്നെ ഒരു ബർഗർ ഉണ്ടാക്കി. അത് പിന്നെ എളുപ്പ പരിപാടിയാണല്ലോ, അതുകൊണ്ടിട്ട് അതുണ്ടാക്കി. പിന്നെ ഇത് ഇന്നലെ വെച്ച ബിരിയാണിയുടെ ബാക്കി ഉണ്ടായിരുന്ന റൈസാണ് അതും. പിന്നെ രണ്ട് ഉള്ളി ബജിയാണ്. അത് ഞാൻ ഉണ്ടാക്കിയതല്ല, ഇവിടെയുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ഓൾറെഡി അവർ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, നമ്മളൊന്ന് ചൂടാക്കി എടുത്താൽ മതി. പിന്നെ മസാലയൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ അല്ലായിരുന്നു, അതുകൊണ്ട് വേറൊരു ടേസ്റ്റായിരുന്നു. ഇനി ഞാൻ വാങ്ങില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഇതാ പ്രൊജക്ട് മീറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഓൺലൈൻ വഴിയാണ്. അപ്പോൾ ഞാൻ പ്രൊഫസർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അങ്ങനെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുവാണ്. താഴെ ചെന്നപ്പോഴേക്കും ആറ് ബ്രെഡ് കളയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് ആരുമാണ് എന്ന് ഞാൻ ചോദിച്ചു. പിന്നെ ബേർഡ്സിന് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോഴേക്കും അവർ ശരി ഓക്കെ കൊടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ താഴെ കൊണ്ടുപോയിട്ട് ബ്രെഡ് വെച്ചിട്ട് പക്ഷികൾ വന്ന് ഫുഡ് കഴിക്കുന്നത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴേക്കും മഴയും പെയ്തു. പിന്നെ ഞാൻ താഴെ ഇങ്ങനെ ക്യാമറയും പിടിച്ച് നിൽക്കുന്ന കണ്ടിട്ടാന്ന് തോന്നുന്നു, ആരും വന്നില്ല. അങ്ങനെ ഞാൻ ശരിയെന്ന് പറഞ്ഞിട്ട് മുകളിൽ വന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സൗണ്ട് കേട്ട് നോക്കുമ്പോഴേക്കും മഴ മാറിയിട്ടുണ്ട്. അവരൊക്കെ തിരിച്ചു വന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. കണ്ടിട്ട് പോയതാണല്ലോ, അപ്പോഴേക്കും ഫുഡ് കഴിക്കാൻ വേണ്ടി തിരിച്ചു വന്നു. അങ്ങനെ ഞാൻ അത് നോക്കി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് ടൈപ്പ് പക്ഷിയുണ്ട്. പിന്നെ അതിൻ്റെ ഇടക്ക് നമ്മുടെ കാക്കയും ഉണ്ട്. ഇവിടുത്തെ കാക്കയുടെ സൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ കാക്കയ്ക്ക് ചുമ പിടിച്ചാൽ എങ്ങനെ ഉണ്ടാകും, അതുപോലുള്ള സൗണ്ടാണ് ഇവിടുത്തെ കാക്കയുടെ. പിന്നെ കാക്കയ്ക്ക് കൊടുക്കാൻ കഴിക്കാനൊന്നും ഇതിങ്ങനെ സമ്മതിക്കുന്നില്ലായിരുന്നു. കാക്കേനൊക്കെ കൊത്തി ഓടിക്കുമായിരുന്നു എല്ലാം കൂടിയിട്ട്. അപ്പം ഞാൻ അങ്ങനെ ഇത് കണ്ട് കുറച്ച് നേരം നിന്നു. പിന്നെ ഇതുങ്ങൾക്ക് സമ്മറിൽ വലിയ പ്രോബ്ലം ഒന്നുമില്ല, ഫുഡൊക്കെ കിട്ടും. കാരണം ഒത്തിരി ഫ്രൂട്ട്സും അതും ഇതൊക്കെ ആയിട്ടൊക്കെ ഇവർക്ക് കിട്ടും. പക്ഷേ വിൻ്റർ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മരത്തിലൊക്കെ ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും കാണത്തില്ല, മരമൊക്കെ ഉണങ്ങി നിൽക്കുവാണല്ലോ. അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ കുറച്ച് കഷ്ടമുണ്ടാവും. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഇവർക്ക് വളരെ സന്തോഷമാണ്. പിന്നെ ഞാൻ മുൻപത്തെ വീഡിയോയിൽ കാണിച്ചല്ലോ ബേർഡ് ഫീഡർ, അതിവിടെ മിക്കടത്തും തന്നെ പ്രത്യേകിച്ച് ഈ ഒരു വിൻ്റർ സമയത്ത് വയ്ക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇനിയിപ്പോൾ പുറത്തേക്ക് പോകാനുള്ളൊരു പരിപാടിയിലാണ്. ഞാൻ പറഞ്ഞില്ലേ പാലും കാര്യങ്ങളൊക്കെ തീർന്നെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യം തന്നെ എനിക്ക് ടെസ്കോയിൽ പോകണം, അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. പിന്നെ എനിക്കൊരു ഗ്ലൗസ് അത്യാവശ്യമായിട്ട് വാങ്ങണം. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ട് ആദ്യം തന്നെ ടെസ്കോയിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്കാണ് ആദ്യം ഇറങ്ങുന്നത്. ഇപ്പോൾ ഞാൻ നേരെ ടെസ്കോയിലേക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. എൻ്റെ വീട്ടിൽ നിന്ന് നന്നായിട്ട് നടക്കാനുണ്ട് ടെസ്കോയിലേക്ക്, നല്ല ദൂരമുണ്ട്. പിന്നെ ബസ്സാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങുന്ന ടൈമിൽ കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നടക്കാമെന്ന് കരുതിയിട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടെസ്കോയിൽ നിന്ന് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും എന്താ ഈ ഒരു സമയമായി. പിന്നെ നേരെ മോറീസൺ ആണ്. മോറീസൺ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റ് തന്നെയാണ്, ചെറിയൊരു സൂപ്പർ മാർക്കറ്റാണ്.
പക്ഷെ പാലും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങുന്നതാണ് എനിക്ക് സൗകര്യം. കാരണം ക്യാരി ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഇതാണ് എളുപ്പം. കാരണം അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടിട്ട് ദൂരത്തു നിന്നൊക്കെ നമ്മൾ ഇതും ചുമന്നുണ്ടെന്ന് നടന്നു കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. അവിടെ നിന്ന് ഇറങ്ങി, അതായത് മോയിസിൻ്റെ ഫ്രണ്ടിലുള്ള പള്ളിയാണ്, ഇവിടെയാണ് ഞാൻ ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുന്നത്. അവിടെ നിന്ന് ഇറങ്ങി ഇപ്പോൾ നേരെ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. ഇവിടെ നോക്കുമ്പോഴേക്കും ഒന്നോ രണ്ടോ വണ്ടിയൊക്കെ പോയാലായി. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. വീക്കെൻഡ് ആണ്, എന്നിട്ട് പോലും അധികം ആളുകളൊന്നും പുറത്തില്ല. കാരണം ഇപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ, മൊത്തത്തിലുള്ളൊരു അവസ്ഥ ഇതാണ്. വീക്കെൻഡ് ആയാൽ പോലും അധികം ആളുകളെയൊന്നും റോഡിൽ കാണില്ല. അപ്പോൾ ഇന്ന് നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇതിപ്പോൾ വീടിനടുത്ത് എത്താറായി. ഇനിയിപ്പോൾ അടുത്തത് യൂണിവേഴ്സിറ്റിയിലേക്കുള്ളൊരു റോഡാണ്. ഈ റോഡിൻ്റെ തൊട്ടടുത്തതായിട്ട് വരുന്നത് യൂണിവേഴ്സിറ്റിയിലേക്കുള്ള റോഡാണ്. യൂണിവേഴ്സിറ്റിയിലോട്ടുള്ള റോഡിൽ കയറുമ്പോൾ തന്നെ ലൈബ്രറി ആയിട്ടൊരു ചാരിറ്റി ഷോപ്പുണ്ട്. ഈ ഷോപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉള്ള പ്രോഡക്ട്സ് സെയിലായി കിട്ടുന്ന വരുമാനം അവർ ചാരിറ്റിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യും. അപ്പോൾ ഈ ഒരു ഷോപ്സൊക്കെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്, പിന്നെ ക്യാൻസർ പേഷ്യൻസിന് വേണ്ടിയിട്ട്, ഹാർട്ട് പേഷ്യൻസിന് വേണ്ടിയിട്ട്, അങ്ങനെ പല പല രീതിയിലുള്ള ചാരിറ്റി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഇവർ ഇങ്ങനെയുള്ള എമൗണ്ട്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ വല്ലപ്പോഴും നമ്മൾ ചാരിറ്റി ഷോപ്പിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളും അതിൻ്റെ ഒരു പാർട്ടാണ്, അതിൻ്റെ ഒരു ഭാഗമാണ്. ഓക്കെ, അതിനെ ഞാനിപ്പോൾ വീട്ടിലെത്തി. ഇതൊക്കെയാണ് അത്യാവശ്യം വാങ്ങിയ കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ കുക്ക് ചെയ്യാൻ വേണ്ടി പോയി. ഉച്ചയ്ക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല, അപ്പോൾ രാത്രിത്തേക്ക് വേണ്ടി ചിക്കൻ കറിയും ചോറും ഉണ്ടാക്കുകയാണ്. കറി ഏകദേശം റെഡിയായി. ചോറ് ഇതാ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ ഫ്രണ്ട് എടുത്തു തരുന്ന വീഡിയോയാണ്. ക്യാമറയുടെ മുൻപിലേക്ക് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഷൈ ആണ്. പിന്നെ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെയാണ് ഇട്ടിരിക്കുന്നത് കൊണ്ടിട്ട് തന്നെ ആൾക്ക് നല്ല മടിയാണ്. അപ്പം ഞാൻ ആളോട് സംസാരിച്ചിട്ട് അങ്ങനെ നിന്ന് കുക്ക് ചെയ്യുവാണ്. അപ്പോൾ ആളും നല്ല ടയേർഡാണ്. ഞാൻ നമ്മൾ ഫുഡും കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യില്ല, കാരണം എല്ലാവരുടെയും ഫുഡും കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആണ്. വല്ലപ്പോഴും വീക്കെൻഡിലൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ച് എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചാലായി. അത് കൂടുതലും ഞങ്ങൾ ചിക്കൻ ഫ്രൈയോ അല്ലെങ്കിൽ പൊട്ടറ്റോ ചിപ്സ് അങ്ങനത്തെ സംഭവങ്ങൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാണ് സാധാരണ ചെയ്യുന്നത്. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നേരെ ഓക്കെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചേക്കാമെന്നും പറഞ്ഞിട്ട് അത് ചെയ്യുവാണ്. അപ്പോഴാണ് ആളെന്നോട് പറഞ്ഞത് എങ്കിലും നമുക്കൊരു ചിക്കൻ ഫ്രൈയോ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓട്സ് ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കത്തില്ല, ഒരു KFC സ്റ്റൈലിൽ. KFC ചിക്കൻ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, KFCക്കാർക്ക് നാണക്കേടാം, പക്ഷെ അങ്ങനെയല്ല. എന്നാലും ആ ഒരു രീതിയിൽ ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമത്തിലായിരുന്നു. അപ്പോൾ ആളാണ് എല്ലാം ചെയ്തതെന്ന് ഞാൻ ചുമ്മാ നോക്കി നിൽക്കുമായിരുന്നു, ചുമ്മാ സംസാരിച്ചും നോക്കി നിന്നും കമ്പനി കൊടുത്തു. കാരണം ഞാൻ ഓൾറെഡി ഫുഡൊക്കെ ഉണ്ടാക്കിയും പിന്നെ കുറേ ദൂരം നടന്ന് വന്നതിൻ്റെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു ചുമ്മാ നിന്ന് കമ്പനി വന്നാൽ മതി, ആൾ തന്നെ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് സംഭവം. ചിക്കനും ചിക്കൻ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത ആഴ്ച അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരയ്ക്കും ബൈ ബൈ, സീ യു, ടേക്ക് കെയർ.